വെൽക്കം ടു എക്സാംസ് ഡെയിലി മലയാളം. ഇന്നൊരു പുതിയ ജോബ് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മുടെ എക്സാംസ് ഡെയിലി വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഏത് പോസ്റ്റിലേക്കാണ് നോക്കുകയാണെങ്കിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന പോസ്റ്റാണ്, ഡെവലപ്പർ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന പോസ്റ്റാണ്. അപ്പം ഈ ഒരു ജോബ് റിക്രൂട്ട്മെന്റ് ആരാ ഇറക്കിയിട്ടുള്ളത് നോക്കുകയാണെങ്കിൽ UST ഗ്ലോബലാണ് ഈ ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുള്ളത്. അപ്പം ലൊക്കേഷൻ വരുന്ന കൊച്ചി കേരളയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രത്യേകത എന്ന് പറയുന്നതിൽ ഈ ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുള്ള ഒരു ജോബുമായിട്ട് റിലേറ്റ് ഉള്ള കാര്യമാണ്. ജോബ് എങ്ങനെയായിരിക്കും, ജോബിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ട സ്കിൽസ് എന്തൊക്കെയാണ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് ഓരോ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഇതുപോലത്തെ ജോബ് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസും കേരള സ്റ്റേറ്റ് എക്സാമിനേഷൻ റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സ് അവൈലബിൾ ആണ്. ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോഴാണ് ഞങ്ങൾ വരുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഓരോ കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ ജോബ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ജോബ് പ്രൊഫിഷ്യൻസി കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഔട്ട്കംസ് കൊടുത്തിട്ടുണ്ട്, മെഷേഴ്സ് ഓഫ് ഔട്ട്കംസ് കൊടുത്തിട്ടുണ്ട്, ഔട്ട്പുട്ട് എക്സ്പെക്റ്റഡ് കൊടുത്തിട്ടുണ്ട്, അതിൽ തന്നെ വരുന്നതാണ് കോഡ്, അതുപോലെ കോൺഫിഗറിനെ ഫോളോ ദ കോൺഫിഗറേഷൻ പ്രോസസ്, ടെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിൽ തന്നെ നോക്കുകയാണെങ്കിൽ ക്രിയേറ്റ് ആൻഡ് കണ്ടക്ട് യൂണിറ്റ് ടെസ്റ്റ്, ഡോക്യുമെൻറ്റ് ടെസ്റ്റ് റിസൾട്ട്, ഡൊമൈൻ റെലവൻസ് കൊടുത്തിട്ടുണ്ട്, മാനേജ് ഡിഫക്റ്റ് കൊടുത്തിട്ടുണ്ട്, ഡോക്യുമെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്, സ്റ്റാറ്റസ് റിപ്പോർട്ടിംഗ് കൊടുത്തിട്ടുണ്ട്, അതിൽ തന്നെ റിപ്പോർട്ട് സ്റ്റാറ്റസ് ഓഫ് ടാസ്ക് അസൈൻ എന്ന് കൊടുത്തിട്ടുണ്ട്, അതുപോലെ മാനേജ് നോളജ് അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, കൺസ്യൂം പ്രൊജക്റ്റ് റിലേറ്റഡ് ഡോക്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഷെയർ പോയിൻറ്റ്സ്, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. മെയിനായിട്ട് നോക്കേണ്ടത് സ്കിൽസും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു കാൻഡിഡേറ്റ് അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ കാൻഡിഡേറ്റ് ഉണ്ടായിരിക്കുന്ന സ്കിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതെന്തൊക്കെയാണ് നോക്കുകയാണെങ്കിൽ എക്സ്പ്ലെയിൻ ആൻഡ് കമ്മ്യൂണിക്കേറ്റ് ദ ഡിസൈൻ, ഡെവലപ്പ് ടു ദി മോണിറ്റർഡ് ലീഡ്സ്, പെർഫോം ആൻഡ് ഇവാലുവേറ്റ് ടെസ്റ്റ് റിസൾട്ട്, അസൈൻ പ്രോഡക്റ്റ് സ്പെസിഫിക്കേഷൻ എന്ന് കൊടുത്തിട്ടുണ്ട്, അതുപോലെ മാനേജ് ആൻഡ് ഗ്യാരണ്ടി ഹൈ ലെവൽ ഓഫ് പൊസിഷൻ ആൻഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ട്, യൂസ് ഡാറ്റ മോഡൽസ് എന്ന് പറഞ്ഞിട്ടുണ്ട്, പെർഫോം ആൻഡ് ഇവാലുവേറ്റ് ടെസ്റ്റ് ആൻഡ് കസ്റ്റമർ ഓർ ടാർജറ്റ് എൻവിറോൺമെൻറ്റ് കൊടുത്തിട്ടുണ്ട്, ടീം പ്ലെയർ ആയിരിക്കണം, അതുപോലെ ഗുഡ് റിട്ടേൺ ആൻഡ് വെർബൽ കമ്മ്യൂണിക്കേഷൻ എബിലിറ്റി ഉണ്ടായിരിക്കണം, അപ്പം നന്നായിട്ട് എഴുതാനും അതുപോലെ സംസാരിക്കാനുള്ള ഒരു സ്കില്ല് അല്ലെങ്കിൽ ആ ഒരു എബിലിറ്റി ഉണ്ടായിരിക്കണം എന്നൊക്കെയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ നോളജ് എക്സാമ്പിൾസ് കുറേ കൊടുത്തിട്ടുണ്ട്, DBMS ഒക്കെ പറഞ്ഞിട്ടുള്ള നോളജ് എക്സാമ്പിൾ. DBMS അറിയാമല്ലോ, ഡാറ്റാബേസ് മാനേജ്മെൻറ്റ് സിസ്റ്റം, അതുപോലെ ഓപ്പറേറ്റിംഗ് സോഫ്റ്റ്വെയർ പ്രോഗ്രാംസ് മോഡൽസ് മൊഡ്യൂൾസ്, അതുപോലെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ്, അതുപോലെ DBMS ഇതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞിരിക്കുക എന്നാണ്. അപ്പോൾ നോളജ് ഉണ്ടായിരിക്കണം ഇതിനെക്കുറിച്ചുള്ളൊക്കെ, കുറേ നോളജ് വേണമെന്നാണ് പറയുന്നത്. പിന്നെ അഡീഷണൽ കമൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു പോസ്റ്റിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിനായിട്ട് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുള്ളത് ജോബിൻ്റെ ഡിസ്ക്രിപ്ഷൻ ആണ്. ജോബ് എങ്ങനെയായിരിക്കും, ജോബിലുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ജോബിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ട ക്വാളിഫിക്കേഷൻസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ട സ്കിൽസ് എന്തൊക്കെയാണെന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇത്രയാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനിൽ അടങ്ങിയിട്ടുള്ളൂ. അപ്പം ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ, ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഡേറ്റ് ഇന്നാണ് കേട്ടോ, 2022 സെപ്റ്റംബർ 5 ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ ഇറങ്ങിയിട്ടുള്ളത്. അപ്പം അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 2022 ഒക്ടോബർ 31, അപ്പോൾ അടുത്ത മാസം 31 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ജോബ് ഷെഡ്യൂൾ നോക്കുകയാണെങ്കിൽ ഫുൾ ടൈം ജോബ് ആയിരിക്കും. അപ്പോൾ ജോബിൻ്റെ കാറ്റഗറി നോക്കുകയാണെങ്കിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്ന് പറയുന്ന പോസ്റ്റാണ്. പിന്നെ ജോബിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ കൊടുത്തിട്ടുണ്ട് ഇവിടെ. പിന്നെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കുകയാണെങ്കിൽ ഈ ഒരു അപ്ലൈ ബട്ടൺ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു അപ്ലൈ നോ എന്ന് പറയുന്ന ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ നിങ്ങളൊക്കെ എൻട്രി ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ. അപ്പോൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ അപ്ലൈ ബട്ടൺ കൊടുത്ത് നോക്കുക. അതിന് മുൻപ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ടായിരിക്കും കേട്ടോ. ലിങ്ക് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് അല്ലെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ലിങ്കിലേക്ക് പോകും. അപ്പോൾ ലിങ്ക് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് അപ്ലൈ നോ ഞാൻ നേരത്തെ കാണിച്ചതല്ലേ, അത് കാണും നിങ്ങൾക്ക്. അതിൽ നിങ്ങൾ അപ്ലൈ നോ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷനൊക്കെ ചോദിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ എൻ്റർ ചെയ്യുക, നിങ്ങൾ സിറ്റി കാര്യങ്ങളൊക്കെ ചോദിക്കും, അതൊക്കെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഓൺലൈൻ ആയിട്ട് തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ നേരത്തെ നോക്കിയല്ലോ, ഒക്ടോബറിലാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. എന്നും പറയുന്ന പോലെ ഈ ഒരു ജോബ് റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്. ഹാവ് എ നൈസ് ഡേ. താങ്ക് യു.